ഹലോ, ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ലൂബിക്ക മരം കണ്ടില്ലേ? അപ്പോൾ അതുമ്പോൾ ദേഗം നിറച്ച് ലൂബിക്ക ഉണ്ടായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ തോന്നി, എപ്പോഴും ചമ്മന്തി ഒക്കെ ഉണ്ടാക്കി നോക്കാറുണ്ട്. അപ്പോൾ ചമ്മന്തി ഉണ്ടാക്കുമ്പോൾ എപ്പോഴും പുളിരസത്തിനായിട്ട് നമ്മൾ എപ്പോഴും വാളൻ പുളിയാണ് ചേർക്കാറ്. അപ്പോൾ അല്ലെങ്കിൽ നമുക്ക് മാങ്ങയൊക്കെ കിട്ടുമ്പോൾ, മാങ്ങ സീസൺ ആകുമ്പോൾ മാങ്ങ ചേർക്കാറുണ്ട്. പിന്നെ അമ്പഴങ്ങയുടെ സീസൺ ആകുമ്പോൾ അമ്പഴങ്ങ ചേർക്കാറുണ്ട്. പിന്നെ ഇരുമ്പാമ്പുളിയുടെ സീസൺ ആകുമ്പോൾ ഇരുമ്പാമ്പുളി വെച്ചിട്ടൊക്കെ ഞാൻ ചമ്മന്തി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ലൂബിക്ക വെച്ചിട്ട് ഇതുവരെ ചമ്മന്തി ഉണ്ടാക്കി നോക്കിയിട്ടില്ല. അപ്പോൾ ലൂബിക്കയ്ക്ക് നല്ല പുളിരസമാണല്ലോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇങ്ങനെ ലൂബിക്ക വെച്ചിട്ട് ഒരു ചമ്മന്തി ഉണ്ടാക്കി നോക്കിയാലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ട്രൈ ചെയ്താണ് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ ലൂബിക്കയുടേതായിട്ടുള്ള ചവർപ്പും, ലൂബിക്ക കടിക്കുമ്പോൾ ഒരു ചവർപ്പൊക്കെ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. ചമ്മന്തി നല്ല ടേസ്റ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ടേസ്റ്റ് തോന്നിയപ്പോൾ ഞാനൊന്ന് ഷെയർ ചെയ്താണ് കേട്ടോ. അപ്പോൾ എല്ലാവരും വീട്ടിലും ചിലപ്പോൾ ലൂബിക്കയുടെ മരമൊന്നും ഉണ്ടാവില്ല. പക്ഷേ നമുക്ക് ലൂബിക്ക സീസണൊക്കെ ആകുമ്പോൾ നമുക്ക് മാർക്കറ്റിൽ മേടിക്കാൻ കിട്ടും ലൂബിക്ക. അപ്പോൾ അത് ഇരിക്കണ റെഡ് കളറിൽ ഇരിക്കണ കാണുമ്പോൾ തന്നെ നമുക്ക് മേടിക്കാൻ തോന്നില്ലേ. അപ്പോൾ നമ്മൾ മേടിച്ചിട്ട് വീട്ടിൽ നമ്മൾ ഉപ്പിലൊക്കെ ഇട്ട് വെക്കാറുണ്ടല്ലേ. അപ്പോൾ ഇനി മേടിക്കുമ്പോൾ ഇതേപോലെ ഒരു ചമ്മന്തിയൊക്കെ നമ്മൾ ട്രൈ ചെയ്ത് നോക്കുക. നമ്മളെപ്പോഴും ഒരേ ടേസ്റ്റിൽ കഴിക്കുമ്പോൾ നമുക്ക് ഇടയ്ക്കൊക്കെ ഒന്നൊരു വെറൈറ്റി ട്രൈ ചെയ്യാമല്ലോ. അപ്പോൾ അങ്ങനെ വിചാരിച്ചിട്ട് തന്നെയാണ് ഞാനും ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ഉണ്ടാക്കിയപ്പോൾ ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ ഇതാ ലൂബിക്ക പൊട്ടിച്ച് വന്നപ്പോൾ ഇതാ ഇത്രയും ലൂബിക്ക കിട്ടിയിട്ടാ. അപ്പോൾ അതിൽ പഴുത്തതും പഴുപ്പ് കുറഞ്ഞതൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഇതാ പൊട്ടിച്ചിട്ടൊരു പാത്രത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പഴുപ്പ് കുറഞ്ഞ കുറച്ചെടുത്തിട്ട് ഞാൻ ഉപ്പിലിട്ട് വെച്ചു കേട്ടോ. പിന്നെ ഇതാ കുറേയും കൂടി ബാക്കി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ അതിൽ നിന്ന് നന്നായി പഴുത്തത് നോക്കിയിട്ട് കുറച്ച് അച്ചാറിട്ട് വെച്ചു കേട്ടോ. പിന്നെ അതിൽ നിന്ന് കുറച്ചും കൂടി ബാക്കി വന്നപ്പോഴാണ് ഞാനിങ്ങനെ ചമ്മന്തി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ചമ്മന്തിക്ക് എന്തൊക്കെ വേണ്ടതെന്ന് നോക്കാം. ഇതാ ഒരു സബോള, വറ്റൽമുളക്, പിന്നെ ലൂബിക്ക, പിന്നെ കറിവേപ്പില കേട്ടോ. അപ്പോൾ സബോളയ്ക്ക് പകരം ചുവന്നുള്ളി ആയാലും എടുക്കുക കേട്ടോ. ഒരു 10 or 12 എണ്ണോ ചുവന്നുള്ളി എടുക്കാം. ചുവന്നുള്ളി ആകുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പക്ഷേ നമുക്ക് തിരക്കൊക്കെയാണ് വെച്ചെങ്കിൽ നമുക്ക് എളുപ്പത്തിന് സബോള എടുത്താലും മതി കേട്ടോ. രണ്ടും ടേസ്റ്റ് ഉണ്ട്. അപ്പോൾ സബോള ഇതാ ഇതേപോലെ നന്നായിട്ട് ചെറുതായിട്ട് കൊത്തിയരിഞ്ഞതാണ് എടുക്കേണ്ടത് കേട്ടോ. അപ്പോൾ എടുക്കുന്ന സബോളയുടെ വലിപ്പമൊക്കെ അനുസരിച്ചിട്ട് നമ്മൾ ലൂബിക്കയുടെ അളവും മുളകിൻ്റെ അളവും കൂട്ടിയും കുറച്ചൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതാ ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഞാനിതാ ഒരു പാൻ എടുത്ത് ആദ്യം അടുപ്പത്ത് വെച്ചു. അതിലേക്ക് കുറച്ച് പാൻ ചൂടായപ്പോൾ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായപ്പോൾ ഇതാ സബോളയും, അതിൻ്റെ കൂടെ ഞാൻ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട് കുറച്ച്. അപ്പോൾ സബോള പെട്ടെന്ന് വാടി കിട്ടുമല്ലോ. പിന്നെ ഇതാ കുറച്ച് വേപ്പിലയും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് വേണമെങ്കിൽ വറ്റൽമുളക് ആദ്യം വേണമെങ്കിൽ വെളിച്ചെണ്ണയിൽ വഴറ്റിയെടുക്കുക കേട്ടോ. പക്ഷേ അത് നോക്കി നിന്നില്ലെങ്കിൽ പെട്ടെന്ന് അത് കരിഞ്ഞു പോവും. പിന്നെ ചമ്മന്തിക്ക് ഒരു കൈപ്പുരസം പോലെയൊക്കെ വരും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അങ്ങനെ ചെയ്യണില്ല. അപ്പോൾ ഇതാ സബോള വാടി വന്നപ്പോൾ ഞാൻ 6 വറ്റൽമുളക് ഇട്ട് കൊടുത്തു കേട്ടോ. അപ്പോൾ മുളകിൻ്റെ എരിവൊക്കെ അനുസരിച്ച് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഞാനെടുത്ത മുളക് നല്ല എരിവുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഞാൻ എടുത്ത അളവ് എരിവ് കുറച്ച് കൂടുതലായി പോയിട്ടാ. അപ്പോൾ എടുക്കുമ്പോൾ മുളകിൻ്റെ അളവ് നോക്കിയിട്ട് ഒരു 3 or 4 എണ്ണം ഒക്കെ എടുത്താലും മതി കേട്ടോ. പിന്നെ അതാ അത് വഴണ്ടി വന്നപ്പോൾ ലൂബിക്ക ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തു കേട്ടോ. 4 ആക്കിയിട്ട് എന്നിട്ട് ഇട്ട് കൊടുത്തു കേട്ടോ. അതും കൂടിയും വഴറ്റിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ ലൂബിക്കയുടെ കുരു കടിക്കാൻ ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ വഴറ്റിയതിന് ശേഷം അത് ചൂടാറി കഴിയുമ്പോൾ ഒരു കത്തിയുടെ തുമ്പ് വെച്ചിട്ട് ആ കുരു ഒന്ന് കൊടുത്താൽ മതി കേട്ടോ. പുറത്തേക്കൊന്ന് തള്ളി കൊടുത്താൽ കുരു പെട്ടെന്ന് പോയിക്കോളൂ കേട്ടോ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കുക. അപ്പോൾ ലൂബിക്കയുടെ ആ ചവർപ്പൊക്കെ പോയി കിട്ടൂ കേട്ടോ വഴറ്റി വരുമ്പോൾ തന്നെ. അപ്പോൾ ഇതാ നന്നായിട്ട് വഴറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചൂടാറിയതിന് ശേഷം മിക്സിയുടെ ജാറിയിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ചും കൂടി ഉപ്പിട്ട് കൊടുക്കണം. ഇതാ അടിച്ചെടുത്ത് കൊടുന്നു കേട്ടോ. അപ്പോൾ ഇതാ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഞാൻ 1 or 2 സ്പൂൺ വെള്ളമൊക്കെ ചേർത്തുള്ളൂ. അപ്പോൾ ഇതാ ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കിത് ചോറിൻ്റെ കൂടെയൊക്കെ പെട്ടെന്ന് കറിയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് ഇത് കൂട്ടിയിട്ടായാലും കഴിക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ദേ കുറച്ച് ചോറൊക്കെ കഴിച്ചു. അപ്പോൾ ഇനി ലൂബിക്ക കിട്ടുമ്പോൾ ഇതേപോലത്തെ വെറൈറ്റി ആയിട്ടുള്ള ചമ്മന്തിയൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ ഇന്നത്തെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.